ഹലോ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ലാസ്റ്റിലേക്ക് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഒരു ബൾബും വെച്ചൊരു ഹീറ്ററാണ് ഈ വെള്ളമൊക്കെ ചൂടാക്കുന്ന സാധനം. അതിന് നമുക്ക് ആദ്യം ഒരു ബൾബ് ആവശ്യമുണ്ട്. ഈ ബൾബിന് 20 രൂപയാണ് വില വരുന്നത്. ഇതുപോലത്തെ ഒരു ബൾബ് നമ്മൾ മേടിക്കുക. അത് കഴിഞ്ഞ് ഈ ബൾബ് നമുക്ക് സെറ്റാക്കാൻ ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞല്ലോ, ഇതുപോലത്തെ ഒരു സാധനം ഹോൾഡർ, ഈ സാധനം മേടിക്കുക. ബൾബ് ആയിട്ട് യോജിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്, ആ സാധനം മേടിക്കുക. അതിൻ്റെ അകത്തേക്ക് വയറ് നമ്മൾ സെറ്റാക്കണം. എന്നിട്ട് നമ്മൾ മുറുക്കുക. ഇപ്പോൾ സ്ക്രൂ ഡ്രൈവർ കാണാനില്ല, അതുകൊണ്ട് ഒരു സ്പൂണും വെച്ചാണ് മുറുക്കണത്. സ്പൂണും വെച്ചാണെങ്കിൽ നല്ലപോലെ മുറുകും. സ്റ്റാറാണെങ്കിൽ പറ്റില്ല. ഇതുപോലത്തെ ഇങ്ങനെ പരന്ന് മൈനസ് ആണെങ്കിൽ നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് മുറിക്കാൻ മതി, അല്ലെങ്കിൽ സ്പൂണും വെച്ച് മുറിക്കാൻ മതി. സ്പൂണും വെച്ചാൽ ഞാൻ ശരിക്കും മുറുക്കണോ. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതിനൊരു അടപ്പ് പോലത്തെ സാധനമുണ്ട്. അടപ്പ് പോലത്തെ സാധനം ഇട്ടങ്ങ് മുറുക്കുക. അപ്പോൾ ഈ മുറുക്കണേൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് ഒന്നും അടിക്കാതിരിക്കും. കറണ്ട് അടിക്കാതെ നോക്കാം. ഞാൻ ശരിക്കും അങ്ങ് മുറുക്കുകയാണ്. അപ്പം നമുക്ക് ആ ഒരു സൈഡിൽ ഇതുപോലത്തെ ഒരു സാധനം ഇതിങ്ങനെ നമ്മൾ സെറ്റാക്കാം. ഇതിന് വലിയ പണിയൊന്നുമില്ല. അപ്പുറം ഇപ്പുറം വയറങ്ങ് സെറ്റാക്കിയാൽ മതി. നമുക്കൊരു പഴയ ഒരു ഇതുപോലത്തെ ഒരു പാത്രം, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം, അടപ്പ് അങ്ങനെ എല്ലാം എടുത്ത് അതിൻ്റെ അകത്തൊരു ഓട്ട ഇടണം. ഞാനിപ്പോൾ സോൾഡറിങ്ങാനും വെച്ചാണ് അതിൻ്റെ അകത്ത് ഓട്ട ഇടുന്നത്. അപ്പം ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇത് 3ാമത്തെ വീഡിയോ ആണ്. അതല്ല, ഈ അടപ്പ് 2 ഇഞ്ചിക്ക് പോയി. ഇത് ലാസ്റ്റത്തെ 2 ഇഞ്ചിക്ക് പോയി. ഈ വീഡിയോ സക്സസ് ആയി. ആദ്യത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് വെറും പേപ്പർ കൊണ്ടാണ് എടുത്തത്. അപ്പോൾ നനഞ്ഞപ്പോൾ ഇത് പോയി. രണ്ടാമത്തെ ബൾബ് പെട്ടെന്ന് പോയി. ബൾബ് കൊള്ളാത്ത വീഡിയോ ആയിരുന്നു. ഇതിപ്പോൾ 3ാമത്തെ പ്രാവശ്യമാണ്. ഏറ്റവും ആദ്യം ചെയ്യാന്ന് വെച്ച വീഡിയോ ആണിത്. ഇതിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാനൊരു 5 വീഡിയോ എടുത്താൽ അല്ല, ഒരു 10 വീഡിയോ എടുത്താൽ അതിൻ്റെ അകത്ത് 5 ഇഞ്ചിക്ക് പോകും. ഇച്ചിരിയാണ് ശരിയാകത്തുള്ളൂ. അപ്പോൾ ശരിയാണോ വെച്ച് വീഡിയോ എടുക്കും, അത്രേ ഉള്ളൂ. നമ്മൾ ആ ഹോൾഡർ അതായിട്ട് സെറ്റാക്കി അതിന് നല്ല ബലത്തിലിരിക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഗ്ലൂ ഗൺ സെറ്റാക്കണം. ആ ഇരുമ്പിൻ്റെ സാധനത്തിൻ്റെ അകത്തേക്ക്, ഇരുമ്പിലേക്ക് വെള്ളം ചാടാത്ത പോലെ നമ്മൾ ഗ്ലൂ ഗൺ അതിൻ്റെ അകത്ത് ചുറ്റിനങ്ങ് വയ്ക്കണം. ഇതാ, ഞാൻ ആ ഗ്ലൂ ഗൺ ശരിക്കും അങ്ങ് സെറ്റാക്കി. ഫ്രണ്ടിലും ബാക്കിലും ഗ്ലൂ ഗണ്ണൊക്കെ വെച്ച് ശരിക്കും മുറുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ബൾബ് ഇട്ട് നോക്കിയപ്പോൾ വർക്കിങ്ങൊക്കെയാണ് സാധനം. അപ്പോൾ എന്തായാലും ഞാൻ ചുമ്മാ ഉണക്കിയിട്ടാണ് തൊട്ട് നോക്കിയപ്പോഴത്തേക്ക് ചൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറിയ പാത്രത്തിൻ്റെ അകത്ത്, ചെറുത് വലിയാണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ പാത്രത്തിൻ്റെ അകത്ത് ഇച്ചിരി വെള്ളം എടുത്തു. വെള്ളം നിറച്ചു. ചെറുതെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ പാത്രമാണ്. അതിൻ്റെ അകത്ത് വെള്ളം നിറച്ചിട്ട് എൻ്റെ മുകളിലേക്ക് ഈ സാധനം ഇറക്കി വെച്ചു.
അത്യാവശ്യം ഇതെന്ന് പറയുമ്പോൾ ഒരു ബൾബിൻ്റെ അത്യാവശ്യം ഈ വെള്ളം നമ്മൾ വെച്ചേക്കണ സാധനം നിറയണം. ആ ഭാഗത്തിന് ബൾബ് എന്തായാലും വെള്ളത്തിൽ ഇറങ്ങി കിടക്കണം, എങ്കിലാണ് വെള്ളം ചൂടാകത്തുള്ളൂ. ഞാൻ സ്വിച്ച് ഇട്ടു. 2-3 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു 2-2.5 മിനിറ്റ് കഴിഞ്ഞാണ്. അത്രയാണ് ആയിട്ടുള്ളൂ. ഇത്രയും മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം ചൂടായിട്ടുണ്ട്, ശരിക്കും ചൂടായിട്ടുണ്ട്. പുക വന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റില്ലായിരിക്കും. അപ്പോഴേക്ക് ഈ ക്യാമറ ബ്ലറാവുന്നുണ്ടോ? അതിൻ്റെ അകത്തേക്ക് പുക കാരണം എൻ്റെ അകത്തേക്ക് വന്നിട്ട് ക്യാമറ ബ്ലറായി. ഞാൻ വീടിൻ്റെ അകത്ത് വെച്ച് നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പം നിങ്ങൾക്ക് പുക വാങ്ങണമായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യണം, എന്താണെന്നും കമൻറ്റ് ചെയ്തേക്കുക. ഇന്നത്തെ ഇതുപോലെയുള്ള വീഡിയോസായി നമ്മൾ വീണ്ടും കാണാം. ടാറ്റ.